ശ്രീ സത്യസായി സച്ചരിതം തപോവന പാരായണം 31-ാം ദിവസം അധ്യായം 15 ഭാഗം 2. ഇന്ന് തേടുന്ന ആഹാരം അന്ന് എറിഞ്ഞു കളഞ്ഞത്. സ്വാമി കാരുണ്യാനന്ദയ്ക്കൊപ്പം ഭഗവാൻ ഒരിക്കൽ മുംബൈയിലെ ധർമ്മക്ഷേത്രത്തിലെത്തി. സ്വാമി മുകളിലെ മുറിയിൽ താമസിച്ചു. ബാബയുടെ മുറിക്ക് നേരെ താഴെയുള്ള മുറി കാരുണ്യാനന്ദയ്ക്ക് നൽകി. മുംബൈയിലെ പ്രധാനപ്പെട്ട ചിലർ സ്വാമിയെ ദർശിക്കാൻ വരുന്നുണ്ട്. മുകളിലേക്കുള്ള ഗോവണി താഴെയുള്ള മുറിയോട് ചേർന്നതാണ്. അലോസരം ഒഴിവാക്കാനായി കാരുണ്യാനന്ദ സ്വാമി തന്റെ മുറിയുടെ വാതിൽ അകത്തുനിന്നും തഴുതിട്ടു. അതിനുശേഷം കാരുണ്യാനന്ദ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. ചുറ്റുമതിലിനപ്പുറം വളരെ നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചയാണ് അദ്ദേഹം കണ്ടത്. പുറത്ത് കുറച്ചു കുട്ടികൾ തെരുവു നായ്ക്കളോട് മല്ലിടുന്നു. എറിഞ്ഞിട്ട എച്ചിലിലകളിലെ അവശിഷ്ടങ്ങൾ കിട്ടുവാനായി. ഈ രംഗം അദ്ദേഹത്തിൽ അത്ഭുതവും കടുത്ത സങ്കടവും ഒരുപോലെ നിറച്ചു. ഈ കാലം ഈശ്വരൻ ഭൂമിയിൽ അവതരിച്ചിരിക്കുന്ന ഘട്ടം, അവതാര പുരുഷൻ മനുഷ്യർക്കിടയിൽ മജ്ജയും മാംസവുമായി വാഴുന്ന സമയം, അതിൽ കൂടുതലെന്ത്? ഈ ദിവസം തന്നെ ഈശ്വരൻ ഇതേ കെട്ടിടത്തിൽ സാന്നിധ്യമരുളുന്നു. അപ്പോഴാണ് അല്പം എച്ചിൽ ചോറിനായി മനുഷ്യപുത്രൻ തെരുവു നായ്ക്കളുമായി കലപില കൂട്ടുന്നത്. ഇത് അത്ഭുതകരവും വിരോധാഭാസവുമല്ലേ? ഈ ചിന്ത മനസ്സിലൂടെ മിന്നിമറയുമ്പോൾ അദ്ദേഹത്തിന്റെ ചുമലിൽ സൗമ്യമായൊരു സ്പർശം. അദ്ദേഹം തിരിഞ്ഞു നോക്കി. ശ്രീസായി പുഞ്ചിരി നിറഞ്ഞ നയനങ്ങളുമായി. കാരുണ്യാനന്ദ പരിഭ്രാന്തനായി. അദ്ദേഹം പറഞ്ഞു, സ്വാമി, ഞാൻ വാതിൽ അകത്തുനിന്നും തഴുതിട്ടിരുന്നു. അവിടുന്ന് എങ്ങനെ അകത്തു കയറി? ബാബ തിരിച്ചു ചോദിച്ചു, ഞാൻ അകത്തു വരാൻ ആഗ്രഹിച്ചാൽ ഓടാമ്പൽ എന്റെ വഴിയിൽ തടസ്സമാകുമോ? നിന്നെ ആഹാരം കഴിക്കാൻ കൂട്ടിക്കൊണ്ടു പോകാനായി വന്നതാണ് ഞാൻ. അപ്പോൾ തൻ്റെ മനസ്സിനെ മതിക്കുന്ന കാര്യം കാരുണ്യാനന്ദ സ്വാമി ബാബയോട് പറഞ്ഞു. സ്വാമി, ചെറിയൊരു സംശയം മൂലം ഞാൻ കുഴങ്ങിയിരിക്കുന്നു. പ്രഭു, അവിടുന്ന് ഈശ്വരാവതാരം തന്നെ ഇപ്പോൾ ഇവിടെ സശരീരനായി നിൽക്കുന്നു. അങ്ങോട്ട് നോക്കൂ, ഭിത്തിക്കരികിൽ കുട്ടികൾ തെരുവു നായ്ക്കളുമായി കുപ്പത്തൊട്ടിയിൽ ഉച്ഛിഷ്ടത്തിന് വേണ്ടി ഷണ്ട കൂടുകയാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു സ്വാമി? ക്ഷമാപൂർവം സ്വാമി വിശദീകരിച്ചു. പൂർവജന്മങ്ങളിൽ അവർ അലസരായി സുഖലോലുപന്മാരായി ജീവിതം ചെലവഴിച്ചു. എല്ലാ തരത്തിലുമുള്ള വിഭവ സമ്പന്നമായ ഭക്ഷണം നിരത്തിയ മേശകളിലെ ആ പ്ലേറ്റിൽ നിന്നും ഈ പ്ലേറ്റിൽ നിന്നും കുറേശ്ശെടുത്ത് അവജ്ഞതയോടെ നിന്ദാപൂർവം അവർ ആഹാരം കഴിച്ചു. വിലയേറിയ ആഹാരം അത് കഴിച്ചതിനേക്കാളേറെ അവർ അവജ്ഞതയോടെ എറിഞ്ഞു കളഞ്ഞു. തങ്ങൾ നേരത്തെ കൂസലില്ലാതെ കുപ്പയിൽ എറിഞ്ഞു കളഞ്ഞ ആഹാരം ഇന്ന് അവർ തപ്പിയെടുക്കുകയാണ്. പിന്നീട് പ്രശാന്തി നിലയത്തിൽ സത്യസായി സംഘടനയുടെ ലോകസമ്മേളനം നടക്കുന്ന വേദിയിൽ സ്വാമി കാരുണ്യാനന്ദ ഈ സംഭവം വിവരിച്ചു. ആ സമയം വേദിയിലുണ്ടായിരുന്നു. കേട്ടിരുന്നവർ അത്ഭുത പരതന്ത്രരായി. അതിനുശേഷമുണ്ടായ തന്റെ പ്രസംഗത്തിൽ ശ്രീ സത്യസായി ബാബ ഇക്കാര്യം വ്യക്തമാക്കി. രണ്ടു പക്ഷികൾ മരക്കൊമ്പിലിരിക്കുന്നു. അതിലൊരു പക്ഷി വൃക്ഷത്തിലെ പഴങ്ങൾ കഴിക്കുന്നു. മറ്റേ പക്ഷിയാകട്ടെ ഇതും നിരീക്ഷിച്ച് സാക്ഷിയെപ്പോലെ ഇരിക്കുകയാണ്. ഈ അവസ്ഥ ഉപനിഷത്തുകളിലൊന്നിൽ പരാമർശിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആന്തരികാർത്ഥം ഇങ്ങനെ: ശരീരം വൃക്ഷമാകുന്നു, ഫലങ്ങൾ ഈ ലോകത്തിലെ സുഖദുഃഖങ്ങളും, ഫലം ഭുജിക്കുന്നത് ജീവാത്മാവും. പരമാത്മാവാണ് സാക്ഷിയായിരിക്കുന്നത് സംശയമില്ല. പക്ഷികൾ രണ്ട് വ്യത്യസ്ത അസ്തിത്വങ്ങളാണ്, പക്ഷെ അവ യഥാർത്ഥത്തിൽ ഒന്നു തന്നെ. മാനവന്റെ ആധ്യാത്മിക സത്ത എന്നത് പരമതത്വത്തിന്റെ പ്രതിഫലനമാണ്, നിഴലാണ്. സ്വാമിയുടെ തന്നെ വാക്കുകളിൽ പരമാത്മാവിന്റെ ആഭാസരൂപമാണ് ജീവാത്മാവ്. അങ്ങനെയാണെങ്കിൽ പോലും സുഖദുഃഖാനുഭവങ്ങൾ ജീവാത്മാവിനെ സംബന്ധിച്ചതാണ്. അവ പരമാത്മാവിനെ സ്പർശിക്കുന്നു പോലുമില്ല. പരമാത്മാവ് സാക്ഷി മാത്രം. മരക്കൊമ്പിലിരിക്കുന്ന ഇരട്ട പക്ഷികളുടെ സുന്ദരമായ ഉപമയുടെ ആന്തരാർത്ഥം ഭഗവാന്റെ ഈ വാക്കുകൾ വിശദമാക്കുന്നു. ദയാസാഗരം. പൂർവജന്മകർമ്മം ഈ ജന്മത്തിലേകുന്ന ഫലങ്ങളെക്കുറിച്ച് നേരത്തെ പ്രസ്താവിച്ചത് എന്തൊക്കെ തന്നെയാണെങ്കിലും ഇതൊരു സത്യം തന്നെ. ഭഗവാൻ കൃപ ചൊരിയാൻ ഇച്ഛിച്ചാൽ അവിടുത്തെ കരുണയ്ക്ക് അന്തമില്ല, അത് പൊടുന്നനെ ഉണ്ടാകുന്നു. ആ കരുണയുടെ കാരണം തേടുന്നത് അർത്ഥശൂന്യം. ഈ സന്ദർഭത്തിൽ സ്വാമി 1996 ജൂലൈ 4 പറഞ്ഞ കാര്യം വീണ്ടും പരാമർശിക്കുന്നത് ഉചിതം തന്നെ. അതൊരു ഉന്മേഷദായകമായ കഥയായിരുന്നു.
അക്കഥ കേട്ട ഓരോരുത്തരുടെയും മിഴികൾ നിറഞ്ഞു, ഹൃദയം തുടിച്ചു. ഇവിടെ ആദ്യം സംസാരിച്ച ആൺകുട്ടി, സ്വാമി പറഞ്ഞു, ഹിമാചൽ പ്രദേശിലെ സിംലയിൽ നിന്നുമാണ്. അയാളുടെ ഇളയ സഹോദരനും ഇവിടെ പ്രൈമറി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഏകദേശം 10 വർഷം മുമ്പ് ഞാൻ അപ്പോൾ ബൃന്ദാവനിൽ, ഇവരുടെ അമ്മയെ എന്നരികിൽ സ്ട്രെച്ചറിൽ കൊണ്ടുവന്നു. ഹിമാചൽ പ്രദേശിൽ നിന്നും ഇവിടെ വരെ കൊണ്ടുവന്നത് അങ്ങനെയാണ്. ഞാൻ ഈ കുട്ടികളെ എൻ്റെ കൈകളാൽ ചുറ്റി എന്നോട് ചേർത്ത് പിടിച്ചു. ഞാൻ അവരുടെ അമ്മയോട് പറഞ്ഞു, ഇവരെൻ്റെ കുട്ടികൾ, ഈ നിമിഷം മുതൽ നിങ്ങൾ ഇവരെ ഓർത്ത് പരിഭ്രമിക്കേണ്ടതില്ല. അവർ സ്വാമിയോട് പറഞ്ഞു, അമ്മേ സായി, ഞാൻ എൻ്റെ മക്കളെ അമ്മയെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നു. ഇങ്ങനെ പറഞ്ഞ് അവർ അവസാന ശ്വാസം വലിച്ചു. ഞാൻ കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, അവരെ പ്രൈമറി സ്കൂളിൽ ചേർത്തു. അന്നു മുതൽ ഈ ദിവസം വരെ അവർ ഒരു തുള്ളി കണ്ണീർ പൊഴിച്ചിട്ടില്ല. അവരുടെ അമ്മ പോയി, പിതാവ് വിരളമായി വരും. എല്ലാവരും അവരെ സ്വാമിയുടെ രക്ഷണത്തിൽ ഏൽപ്പിച്ചു. സ്വാമി നേരിട്ട് തന്നെ അവരെ സംരക്ഷിക്കുന്നു. ശരണാഗതി എന്നാൽ ശരിക്കും ഇതാണ്, സമ്പൂർണ്ണ സമർപ്പണം. ഞാൻ എന്നും രാവിലെയും വൈകുന്നേരവും ഈ കുട്ടികളെ കാണുന്നു, അവരുടെ ക്ഷേമം തിരക്കുന്നു. അവർക്കൊരിക്കലും ഒരു നിമിഷം പോലും അമ്മ നഷ്ടമായതിൻ്റെ ദുഃഖം അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഒരു ദിവസം മഹിളാ വാർഡൻ ഇളയ കുട്ടിയെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ആ കുട്ടി അമ്മയെ ഓർത്ത് വിഷമിക്കുന്നുവത്രേ, കരയുന്നുമുണ്ട്, ആഹാരം കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. അവനപ്പോൾ പ്രായം 5, 1ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ കുട്ടിയെ ഇൻ്റർവ്യൂ മുറിയിൽ കൊണ്ടുപോയി വിരലിൽ ഒരു മോതിരം ഇട്ടുകൊടുത്തു. അവനെ സന്തോഷിപ്പിക്കാനായി അതുമിതുമൊക്കെ ചെയ്തു. അങ്ങനെ അവൻ സ്വന്തം ദുഃഖം മറന്ന് സന്തുഷ്ടനാകും വരെ ഇതെല്ലാം ചെയ്തു. അന്നു മുതൽ ആ കുട്ടിയെ എപ്പോഴും പുഞ്ചിരിയോടെ ചിരിയോടെയേ കണ്ടിട്ടുള്ളൂ. കുട്ടികളുടെ ഹൃദയം പവിത്രം, സ്ഫടികം പോൽ ശുദ്ധം. സ്നേഹത്തിന് സ്നേഹിക്കപ്പെടുന്നവരിൽ എത്രമാത്രം ശക്തിയും ധൈര്യവും നിക്ഷേപിക്കാൻ കഴിയുമെന്ന് ഇത് തെളിയിക്കുന്നു. ഈ കുട്ടികൾക്ക് എവിടെയെങ്കിലും ഇത്ര സംതൃപ്തിയും സന്തോഷവും ലഭിക്കുമോ? അവർ നിറയെ ആനന്ദത്തിലും സന്തോഷത്തിലുമാണ്. കാരണം അവർ സ്വാമിക്കൊപ്പമാണ്. സ്വാമിയുടെ സ്നേഹം ഒരമ്മയുടെ സ്നേഹം പോലെയല്ല, അത് 1000 അമ്മമാരുടെ സ്നേഹത്തിന് തുല്യം. ഞാൻ വ്യക്തിപരമായി എല്ലാവരുടെയും ഓരോരോ കാര്യവും പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. ഇക്കാര്യം മനസ്സിലാക്കാൻ കഴിയാതെ നിങ്ങൾ പരിഭ്രമിക്കുന്നു. സ്വാമി എൻ്റെ നേരെ നോക്കിയില്ല, എന്നോട് മിണ്ടിയില്ല. അനന്തമായ ഉത്തരവാദിത്വങ്ങൾ ചുമലിലേറ്റിയിട്ടും ഞാൻ ഓരോ കുട്ടിയുടെയും കാര്യം തിരക്കാനും ശ്രദ്ധിക്കാനും സമയം കണ്ടെത്തുന്നു. കുറച്ചു മുമ്പ് സംസാരിച്ച കുട്ടി പറഞ്ഞത് നിങ്ങൾ എല്ലാവരും കേട്ടുവല്ലോ, എനിക്ക് ഒരമ്മയെ മാത്രമേ നഷ്ടപ്പെട്ടുള്ളൂ, പക്ഷേ 1000 അമ്മമാരുടെ മാതൃസ്നേഹം ഞാൻ നേടി. അതുകൊണ്ടാണ് സംസാരിക്കുന്നതിന് മുമ്പേ ആ കുട്ടി എൻ്റെ സായിമ എന്ന് സ്വാമിയെ സംബോധന ചെയ്തത്. ഇത്തരം ഉറച്ച വിശ്വാസമാണ് അവരെ നയിക്കുന്നത്, പൂർണ്ണ വിജയം നൽകി അനുഗ്രഹിക്കുന്നത്. നാമസ്മരണയും രൂപധ്യാനവും. 8 വർഷത്തിലേറെയായി ഒരു വിദേശ ഭക്തൻ പ്രശാന്തി നിലയത്തിൽ വീൽചെയറിൽ കഴിയുന്നു. അയാൾക്ക് നടക്കാനാവില്ല. എന്നിരുന്നാലും മധുരമായ ഒരു പുഞ്ചിരി ആ ധീരന്റെ മുഖത്ത് എപ്പോഴും തെളിഞ്ഞു നിന്നിരുന്നു. ഈ രോഗപീഡനത്തിനു മുമ്പ് അയാൾ വ്യായാമം ചെയ്തിരുന്നു. കായിക വിനോദങ്ങളിലും മത്സരങ്ങളിലും ചുറുചുറുക്കോടെ പങ്കെടുത്തിരുന്നു. വിധി അവനെ വീൽചെയറിനെ ആശ്രയിക്കാൻ നിർബന്ധിതനാക്കി. ഒരിക്കൽ അയാളുടെ സ്വദേശത്തു നിന്നും വന്ന ധാരാളം സന്ദർശകർ ഹാളിൽ ഒരുമിച്ചിരിക്കുന്ന സമയം സ്വാമി എല്ലാവരെയും ഇൻ്റർവ്യൂ മുറിയിലേക്ക് ക്ഷണിച്ചു. വികലാംഗനായ, വീൽചെയറിൽ ബന്ധിതനായ, മറ്റൊരിടത്തായപ്പോയ അയാൾക്ക് ആ സംഘത്തിനൊപ്പം നീങ്ങാനായില്ല. അവരാകട്ടെ ഇൻ്റർവ്യൂ റൂമിലേക്ക് കുതിച്ചു. അയാളും അതേ രാജ്യത്തു നിന്നും തന്നെയാണ് വന്നിരിക്കുന്നത്. സ്വാമി അയാളെ കൂടി വിളിക്കില്ലേ? അയാൾ വിസ്മയത്തോടെ ആകാംക്ഷയോടെ സ്വാമിയെ തന്നെ ഉറ്റുനോക്കുകയാണ്. അതേസമയം സ്വാമി അയാളെ നേരത്തെ തന്നെ കടന്ന് മുന്നോട്ട് കുറച്ചു പോയിരുന്നു. പക്ഷെ പെട്ടെന്ന് തിരിഞ്ഞ് അയാളെ വിളിച്ചു പറഞ്ഞു, ഓ, നിനക്കും അകത്തേക്ക് പോകാം. അയാൾ പുളകിതനായി. ഇൻ്റർവ്യൂ റൂമിനടുത്ത് അടുത്തേക്ക് വീൽചെയർ ഉരുട്ടാൻ തുടങ്ങി. സർവദാ കരുണാനിധിയായ ഭഗവാൻ അയാളോട് കൽപ്പിച്ചു, അങ്ങനെയല്ല, എഴുന്നേൽക്കുക, നടന്നു പോകുക. ആ സാധു ഞെട്ടിപ്പോയി. എന്നിരുന്നാലും അയാൾ വീൽചെയർ നിർത്തി ചെയറിൽ നിന്നും എഴുന്നേൽക്കാൻ വേദനാപൂർവം യത്നിച്ചു. അത്യധ്വാനം ചെയ്തയാൾ സ്വതന്ത്രനായി. കുറച്ചിട കാലിടറി നീങ്ങി, പക്ഷെ പെട്ടെന്ന് തന്നെ നടക്കാനായി. അയാൾക്ക് നിയന്ത്രണം വിട്ടു. വികാരങ്ങൾ അടക്കാനാവാതെ ഏങ്ങിക്കരഞ്ഞു. സ്വാമിയുടെ പാദങ്ങളിൽ അയാൾ വീണു. 8 വർഷത്തെ ഭക്തി, തപസ്, അതങ്ങനെ മഹനീയമായ ധന്യതയ്ക്ക് മകുടം ചാർത്തി. കർമ്മഫലങ്ങളിൽ നിന്നും സ്വതന്ത്രനാകുക.
ഒരവസരത്തിൽ സ്വാമി അരുളി, നിങ്ങൾ ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാവും മുജന്മങ്ങളിൽ ചെയ്ത പാപകർമ്മങ്ങളുടെ ഫലം ഈ ജന്മം അനുഭവിക്കണമെന്ന്. മാത്രമല്ല, ഈശ്വരകൃപയ്ക്ക് നിങ്ങളെ അതിൽ നിന്നും ഒഴിവാക്കാൻ കഴിയില്ലെന്നും കേട്ടു കാണും. പക്ഷേ ഞാനിതാ എൻ്റെ വാക്കു തരുന്നു, നിങ്ങൾ പൂർവ്വകർമ്മങ്ങളുടെ പരിണിത ഫലങ്ങൾ അനുഭവിക്കേണ്ടതില്ല. അത് സത്യം തന്നെ. രോഗങ്ങളാൽ ക്ലേശിക്കപ്പെട്ട് പുട്ടപർത്തിയിൽ വരികയും സ്വാമിക്കായി കാത്തിരിക്കുകയും ചെയ്യുന്നവരെ ശ്രദ്ധിക്കൂ. അവർ തങ്ങളെ സമ്പൂർണ്ണം സായി തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചിരിക്കുന്നു. തങ്ങളുടെ മനോവ്യഥ മുഴുവൻ സ്വാമിയുടെ തൃക്കരങ്ങളിൽ ഏൽപ്പിച്ചതിനാൽ അവർ ക്ലേശങ്ങൾ അനുഭവിക്കുന്നതായി കാണപ്പെടുന്നില്ല. അവർ മറ്റെവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ അവരുടെ അസുഖത്തിൻ്റെ തീവ്രത അതിദാരുണമാകുമായിരുന്നു. അവർ നരക ദുഃഖം അനുഭവിക്കുമായിരുന്നു. ഇവിടെ അവർ സ്വാമിയുടെ ദർശനത്തിലുള്ള പരമസുഖത്തിനായി കാത്തിരിക്കുകയാണ്. അവർ ക്ലേശിക്കുന്നില്ല. അവർ പ്രത്യാശയിൽ സ്വയം മറന്നിരിക്കുന്നു. ദർശനവേളയിൽ അവർ സ്വർഗീയ ആനന്ദത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. സ്വയം വിസ്മരിച്ച് തങ്ങളുടെ ദുരിതങ്ങളും വേദനകളും മറക്കുന്നു. ദർശനം കഴിഞ്ഞാൽ അവർ തങ്ങളുടെ അത്ഭുതകരമായ അനുഭൂതിയിൽ വീണ്ടും ജീവിക്കുന്നു. ആ സ്മരണ ആനന്ദം വർദ്ധിപ്പിക്കുകയാണ്. അവർ സ്വാമിയുടെ രൂപം ധ്യാനിക്കുന്നു, മറ്റുള്ളവരുമായി സംസാരിക്കുന്നു, അനുഭവങ്ങൾ പങ്കിടുന്നു, സ്വാമിയുടെ അമൃതമധുരമായ വാക്കുകൾ ഓർമ്മിക്കുന്നു, ലീലകൾ കേൾക്കുന്നു. അങ്ങനെ അവരുടെ സമയം അക്ഷരാർത്ഥത്തിൽ പറക്കുകയാണ്. പിന്നീട് അടുത്ത ദിവസത്തെ ദർശനത്തിനുള്ള പ്രതീക്ഷയായി. ആ പ്രത്യാശയിൽ, സങ്കല്പത്തിൽ ഭക്തന്മാർ മണിക്കൂറുകൾ കടന്നു പോകുന്നതറിയുന്നില്ല. കർമ്മഫലം അനുഭവിക്കാൻ പിന്നെ അവർക്കെപ്പോഴാണ് സമയം ലഭിക്കുക? ക്ലേശങ്ങളും ദുഃഖങ്ങളും ഏൽക്കാതെ അവർ കവചിതരാണ്, സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. വേദന സംഹാരി കൊടുത്ത് വേദനയിൽ നിന്നും സംരക്ഷിക്കപ്പെട്ട രോഗിയെപ്പോലെ. സ്വാമിയുടെ ശ്രവണം, സ്മരണം, മനനം, ചിന്തനം, ദർശനം, സ്പർശനം, മറ്റൊരു വിധം പറഞ്ഞാൽ ഒരുവന്റെ ശരീരവും ആത്മാവും സ്വാമിയുടെ ദിവ്യമഹിമയാൽ നിറച്ച് ഒരുവൻ കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ട കാലഘട്ടം സൗമ്യമായി കടന്നുപോകുന്നു. ശാരീരികമായോ സങ്കല്പത്താലോ പ്രശാന്തി നിലയത്തിൽ പ്രവേശിക്കുക. അത് സമസ്ത ദുഃഖങ്ങൾക്കുമുള്ള പരിഹാരമാണ്. ഓം ശ്രീ സത്യസായി പരബ്രഹ്മണേ നമഃ. ശാന്തി ശാന്തി ശാന്തി. 15-ാം അധ്യായം സമാപ്തം. ഓം തപോവനം. ശ്രീ സത്യസായി സച്ചരിതം. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ പുണ്യചരിതം. 16. ഭാഗം 1. നാമസ്മരണയുടെ പ്രാധാന്യം. നാമസ്മരണ എന്നാൽ ഈശ്വരൻ്റെ തിരുനാമം സദാ സ്മരിക്കുക, അല്ലെങ്കിൽ ജപിക്കുക എന്നാണ്. ഈശ്വര ലാഭത്തിനായി യജ്ഞിക്കുന്ന സാധകർ ചെയ്യുന്ന ആധ്യാത്മിക സാധനകളിൽ ഒന്നാണിത്. നാമസ്മരണയ്ക്ക് ഭഗവാൻ സായിബാബ നൽകുന്ന പ്രാധാന്യം ഒരു സംഭവത്തിലൂടെ വിശദീകരിക്കാം. ഒരു ഭക്തൻ ചോദിച്ചു, സ്വാമി, ഞങ്ങൾ പലപ്പോഴും സമ്പൂർണ്ണ ശരണാഗതി എന്ന് കേട്ടിട്ടുണ്ട്, എങ്ങനെ അത് സാധ്യമാകും? സ്വാമി സൗമ്യമായി മറുപടി അരുളി, ബംഗാരു, ശരണാഗതി നിനക്ക് അതീതമാണ്. നീ എന്തിനതിനെക്കുറിച്ച് ചിന്താകുലനാകണം? നാമസ്മരണയിൽ മുഴുകൂ. ഈശ്വരൻ നിന്റെ ആവശ്യങ്ങൾ സാധിക്കാനായി സ്വയമേവ ഓടിയണയും. സ്വാമി ഒരിക്കൽ നാമസ്മരണയുടെ പ്രത്യേക പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചു. ആധ്യാത്മിക സാധനകളിൽ ഏറ്റവും അത്യുത്തമം ഇതാണ്. ഈശ്വരൻ്റെ തിരുനാമം നിരന്തരം ജപിക്കുക, അതാണ് നാമസ്മരണ. ഒരിക്കലും പിഴവ് വരാത്ത തപസ്സാണിത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കൃപ കുചേലന് നേടാൻ കഴിഞ്ഞത് നാമസ്മരണയിലൂടെ മാത്രമായിരുന്നു. നിങ്ങൾ തിരുനാമം ജപിക്കുമ്പോൾ തീവ്രതയോടെ, അഗാധ ഭക്തിയോടെ, പ്രേമത്തോടെ ജപിക്കുക. അത് നിങ്ങൾക്ക് കലവറയില്ലാത്ത നേട്ടങ്ങൾ നൽകുന്നു. ഈ കലിയുഗത്തിൽ മോക്ഷത്തിനും ജനന മരണ ചക്രത്തിൽ നിന്നുള്ള മോചനത്തിനും തിരുനാമ ജപം മാത്രം മതിയാകും. മനസ്സിൻ്റെ വിക്ഷോഭം, ധനലോഭം തുടങ്ങി നിങ്ങളെ പീഡിപ്പിക്കുന്ന മറ്റു രോഗങ്ങൾക്കും ഒരേയൊരു ദിവ്യ ഔഷധമാണ് നാമസ്മരണ. അത് നിങ്ങൾക്ക് ശാന്തിയും സംതൃപ്തിയും ഏകുന്നു. ഈശ്വരൻ്റെ അനന്തനാമങ്ങളിൽ നിന്ന് ഏതു വേണമെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തിലോ രാജ്യത്തിലോ ഭക്തവിഭാഗങ്ങളിലോ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഏത് നാമവുമാകാം. ഏതെങ്കിലും ഒരു നാമം സ്വീകരിക്കൂ. കുറഞ്ഞത് 5 മിനിറ്റെങ്കിലും നിത്യവും നാമസ്മരണയ്ക്കായി ഉപയോഗിക്കൂ. അത് നിങ്ങളുടെ ദിനചര്യയുടെ ഭാഗമാകട്ടെ. നിങ്ങൾക്കും അത് അനന്തമായ നേട്ടങ്ങൾ നേടിത്തരും. തുളസമ്മ. തുളസമ്മ എന്നൊരു ഭക്ത വളരെ കാലം മുമ്പ് പ്രശാന്തി നിലയത്തിൽ താമസിച്ചിരുന്നു. ഒരിക്കൽ അവർ ജന്മനാട്ടിലേക്ക് പോയി, യാത്ര ഓട്ടോറിക്ഷയിൽ. യാത്രക്കിടയിൽ റിക്ഷ വൃക്ഷത്തിലിടിച്ച് തലകീഴായി മറിഞ്ഞു.
വിജനമായ സ്ഥലം. അവരുടെ കൈക്കുഴയിൽ ഗുരുതരമായ മുറിവേറ്റിരുന്നു. ഓട്ടോറിക്ഷയിൽ നിന്ന് വീണപ്പോൾ അവർ ഉറക്കെ കരഞ്ഞു. സായിരാം. അപകടം കഴിഞ്ഞ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഒരു കാർ ആ വിജന സ്ഥലത്തെത്തി. കാറോടിച്ചു വന്നയാൾ തുളസമ്മയെയും ഓട്ടോറിക്ഷ ഡ്രൈവറെയും തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. തൻ്റെ മുറിവ് ഗുരുതരമാണെന്നവർക്കറിയാമായിരുന്നു. പക്ഷേ താൻ ഇതിലും ഭീകരമായൊരു വിധിയിൽ നിന്നും രക്ഷിക്കപ്പെടുകയായിരുന്നുവെന്ന് അവർ പിന്നീടാണ് അറിഞ്ഞത്. ഓട്ടോറിക്ഷ ഡ്രൈവറെ ചോദ്യം ചെയ്തപ്പോൾ അമ്പരപ്പിക്കുന്ന വിവരങ്ങൾ വെളിപ്പെട്ടു. യാത്രക്കാരിയുടെ ശരീരത്തിൽ വിലയേറിയ സ്വർണ്ണാഭരണം കണ്ടപ്പോൾ അത് കവർന്നെടുക്കാൻ ഓട്ടോറിക്ഷക്കാരന് പ്രലോഭനമായി. അതിനായിരുന്നു അയാൾ വിജനമായ സ്ഥലത്തുകൂടെ വണ്ടി ഓടിച്ചതും മനഃപൂർവ്വം മരത്തിൽ വണ്ടി ഇടിപ്പിച്ചതും. ഇടിയുടെ ആഘാതത്തിൽ തുളസമ്മ ബോധരഹിതയാകുമെന്നും ആ സമയം ആഭരണം കവർന്ന് കടക്കാമെന്നുമായിരുന്നു അയാളുടെ കണക്കുകൂട്ടൽ. പക്ഷേ സംഭവം നടന്ന നിമിഷം അവർ പൊടുന്നനെ സായിരാം എന്നുറക്ക വിളിച്ചു. ആ നാമസ്മരണ അയാളുടെ മനസ്സിൽ പരിവർത്തനത്തിന് തുടക്കമിട്ടു. ഭയങ്കരമായ ഈ അഗ്നിപരീക്ഷണത്തിനിടയിലും ഈശ്വരനാമം ഇത്ര ആവേശഭരിതമായി അവർ ജപിക്കുന്നത് കേട്ട് അയാൾ അത്ഭുതപ്പെട്ടു. അവർ വളരെ കുലീനയും ഭക്തയുമായിരിക്കും എന്നയാൾക്ക് തോന്നി. മാത്രമല്ല, അങ്ങനെയുള്ള ഒരു മഹിളയെ കവർച്ച ചെയ്തുകൂടാ, മനസ്സ് വിലക്കി. അതിലുമുപരിയായി ആ സ്ഥലം സാധാരണഗതിയിൽ മിക്കവാറും വിജനമായിരിക്കും. അത്ഭുതമെന്നവണ്ണം അന്ന് ആരോ ആ നിർണായക നിമിഷത്തിൽ കാറിൽ വന്നു. അയാളുടെ പദ്ധതിയും പൊളിഞ്ഞു. സംഭവം നടന്നു കഴിഞ്ഞപ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവർ അസ്വസ്ഥനായി. ഇതിൽ ഈശ്വരൻ ഇടപെട്ടതാണോ? ആ ചിന്ത തന്നെ അയാളെ ഞെട്ടിച്ചു. ഡ്രൈവർ തുളസമ്മയോട് സമസ്തവും തുറന്നു പറഞ്ഞു. അയാളുടെ ആത്മാർത്ഥമായ പശ്ചാത്താപവും പ്രകടിപ്പിച്ചു. അയാൾ അതുകൊണ്ടും തൃപ്തനായില്ല. അന്നു മുതൽ അയാൾ ഭക്തയോട് സൗഹൃദത്തിലും വളരെ അടുപ്പത്തിലുമായി. അയാൾ മിക്കവാറും അവരെ സന്ദർശിക്കും, ക്ഷേമം തിരക്കും. താമസിയാതെ അയാൾ വളരെ അടുപ്പമുള്ള സുഹൃത്തിനെ പോലെ, ബന്ധുവിനെ പോലെ ആയിക്കഴിഞ്ഞു. ഈ സംഭവം നാമസ്മരണയുടെ ശക്തിയെ ഏറ്റവും ഉജ്ജ്വലമായി പ്രകാശിപ്പിക്കുന്നു. ഓം ശ്രീ സായിരാം.